വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഒരു മുട്ടയും ഒരു ആപ്പിളുമാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ ഒരാൾക്കുള്ള ഒരു അളവാണ് പറയുന്നത് കേട്ടോ, ഒരാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ആപ്പിളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഒരു പീലർ ഉപയോഗിച്ചിട്ട് ആപ്പിളിൻ്റെ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കുക. അപ്പോൾ ആപ്പിള് കട്ട് ചെയ്തെടുക്കണ്ട, കാരണം നമുക്കിത് ഗ്രേറ്റ് ചെയ്യാനുള്ളതാണ് ഒരു ഗ്രേറ്ററിൽ. അതുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ പീൽ ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആപ്പിൾ ഇവിടെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞു. ഇനി നമ്മൾ ഒരു ഗ്രേറ്ററിൽ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സീഡ് പോർഷൻ എത്തുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ടുള്ള പാർട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതില്ലാണ്ട് തന്നെ നല്ല അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള പൾപ്പ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ആപ്പിളിൻ്റെ ഏകദേശം നമുക്ക് ഇത്രയും കിട്ടും. ഇതൊരു ചെറിയ ആപ്പിളാണ് കേട്ടോ, വലിയ ആപ്പിളാണെങ്കിൽ കുറച്ചും കൂടി ഉണ്ടാവും. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന റെസിപ്പികൾ ഒരുപാട് അവർ അന്വേഷിക്കുന്നുണ്ടാവും, കാരണം അവർക്ക് അധികം സമയമൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവർ പഠിക്കുന്നവർക്കൊക്കെ. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി. ആപ്പിളിനൊരു ചെറിയ മധുരം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർക്കാം. ഇനി ഒരല്പം പാലൊഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്, കാരണം ഇത് അധികം ലൂസല്ലാത്ത അധികം കട്ടിയല്ലാത്ത ഒരു ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്, ഒരു മിക്സാണ് നമ്മൾക്ക് വേണ്ടത്. ആപ്പിൾ വെച്ച് ചെയ്യുമ്പോൾ രുചി ഉണ്ടാവുമെന്ന് നിങ്ങൾ സംശയിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആപ്പിളിൻ്റെ ആ ഒരു കുക്കാവുന്ന സമയത്ത് രുചി നല്ല രുചിയാണ്. മാത്രമല്ല ഹെൽത്തിയും കൂടിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെയാണ് ഇത് എടുക്കുന്നതെങ്കിൽ സൂപ്പറായിരിക്കും, കാരണം ഒരു ആപ്പിള് ദിവസവും കഴിക്കണം നമ്മൾ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻ കേക്കായിട്ട് വേണമെങ്കിൽ ചുട്ടെടുക്കാൻ പറ്റും, ചെറിയ ചെറിയ കേക്കുകളായിട്ട്. എന്നിട്ട് കുട്ടികൾക്ക് തേനൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഒരുമിച്ചാണ്. നമുക്കിതിലേക്ക് അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ബാറ്ററിന് വേണ്ടത്. ഇനി നമുക്ക് പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് ഒന്ന് ചുറ്റിച്ച് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. അതുപോലെ തന്നെ ഒരു ഭാഗം കട്ടിയായും ഒരു ഭാഗം കട്ടിയില്ലാതെ ഇരിക്കരുത്, അതും കൂടി ശ്രദ്ധിക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ കുറച്ച് സമയം ഒന്ന് വേവിക്കുക, ഒരു 5 മിനിറ്റോളം മതി. അത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തിരിച്ചിടാൻ പറ്റും. നമ്മൾ മൈദ ചേർത്തുകൊണ്ട് തന്നെ ഇങ്ങനെ ക്രാക്സ് ഒന്നും വരാണ്ട് പൊട്ടി പോകാണ്ട് നമുക്ക് കിട്ടും. ഇനി ഈ വശവും ഇതുപോലെ തന്നെ ഒന്ന് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൽ ഫില്ലിംഗ് പോലെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും കഴിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബ്രെഡിനകത്ത് നമ്മൾ ഇപ്പോൾ സാൻഡ്വിച്ചൊക്കെ തയ്യാറാക്കുമ്പോൾ വെക്കാറില്ല, അതുപോലെ വെച്ചിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഹെൽത്തിയാണ്, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പറ്റിയ കറക്റ്റായിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ വയറ് ഫുള്ളാവുകയില്ല, അതുപോലെ തന്നെ നമുക്ക് വിശപ്പറിയില്ല. അത്രയും നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലത്തെ സിംഗിൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. Thank you.